എല്ലാ കൊലപാതകവും ആർഎസ്എസിനോട് ചേർത്ത് വെച്ച് പറയുന്ന കൈരളി ചാനലിന് പണി വരുന്നുണ്ട് കായംകുളം കൃഷ്ണപുരത്ത് ഗുണ്ടാ സംഘം കൊലപ്പെടുത്തിയ ഡിവൈഫൈ പ്രവർത്തകന്റെ കൊലപാതകം നടത്തിയത് ആർഎസ്എസ് ആണെന്നായിരുന്നു കൈരളി വ്യാജ വാർത്ത നൽകിയത് കേസിൽ പോലീസ് പിടിയിലായ പ്രതി അമിതാഭ് ചന്ദ്രൻ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് മാത്രമല്ല ഇയാൾ എസ്ഡിപിഐയിൽ അംഗത്വം സ്വീകരിച്ച ആളു കൂടിയാണ് ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് ആർഎസ്എസ് പ്രസ്ഥാനത്തെ മനപൂർവ്വം കരിവാരിത്തേക്കാനുള്ള ശ്രമമാണ് ഇവിടെ കൈരളി നടത്തിയത് ആർഎസ്എസിനെതിരെ വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ച കൈരളി ചാനലിനെതിരെ രാഷ്ട്രീയ സ്വയംസേവ സംഘം നിയമ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് കൈരളി ചാനലിന്റെ ചീഫ് ന്യൂസ് എഡിറ്റർ ആലപ്പുഴ റിപ്പോർട്ടർ ഷാജഹാൻ എന്നിവർക്കെതിരെയാണ് നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത് കൊലപാതകം നടന്ന ഉടൻ സഖാവ് ജി സുധാകരന്റെ പ്രതികരണം കൊട്ടേഷൻ മാഫിയ സംഘങ്ങൾ കൊലപ്പെടുത്തിയ അമ്പാടിയുടെ കൊലപാതകം പ്രതിഷേധാത്മകമാണ് എന്നായിരുന്നു എന്നാൽ പിന്നീട് ചേർന്ന പാർട്ടി യോഗത്തിലാണ് കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ആർഎസ്എസിന്റെ തലയിലിടാനുള്ള തീരുമാനമെടുത്തത് എന്നീ പോസ്റ്റിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇത്തരത്തിൽ ആർഎസ്എസിനെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ കുപ്രചാരണങ്ങൾ നടത്തുന്നവരൊക്കെ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ് അൻവർ എംഎൽഎ ചെസ് നമ്പർ ഇടാൻ മറന്നുപോയ കൈരളിക്കും ദേശാഭിമാനിക്കും ചെസ് നമ്പർ ഇട്ട് കഴിഞ്ഞു സീഡ് ന്യൂസ് കോഴിക്കോട്